വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അഹം സർവസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ മच्चित्ता മദ്ഗതപ്രാണാഃ ബോധയന്തഃ പരസ്പരം തച്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദധാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമാ നാശയാത്മാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാൾക്കും കൂടി വായിക്കാം, എന്നിട്ട് തുടങ്ങാം. ഒരാളും കൂടി വായിച്ചോളൂ. വായിച്ചോളൂ മാതാജി. മാതാജി മ്യൂട്ടാ. ഈശ്വരി മാതാജി മ്യൂട്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ മच्चित्ता മദ്ഗതപ്രാണഃ ബോധയന്ത പരസ്പരം കഥയന്ത ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാത്മാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വതാഃ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മൂന്ന് പേര് ചൊല്ലിയപ്പോ 3 പ്രാവശ്യം എല്ലാവർക്കും കേൾക്കാൻ സാധിച്ചു. നമുക്ക് അതേപോലെ എന്നും ചൊല്ലാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളത് പഠിക്കും. ഈ 4 ശ്ലോകം നമ്മൾ പഠിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും തയ്യാറായിരിക്കുക. എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവരും 8 മണി എന്നൊക്കെ പറഞ്ഞിട്ട് മറന്നുപോയി തോന്നുന്നുണ്ടല്ലോ. പകുതി പേരും കൂടി കേറിയിട്ടില്ല ഇതുവരെ. ഹരേ കൃഷ്ണ. ഞാൻ മറക്കോന്നായിരുന്നു എന്റെ പേടി ഉണ്ടായിരുന്നത്. ഞാൻ കേറിയപ്പോ ഭാഗവതം ക്ലാസ് കേറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഭാഗവതം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഭാഗവതം ക്ലാസ് ഉണ്ടല്ലോ അല്ലേ. ഞാൻ അത് ഓർത്തിട്ട് ലീവ് ചെയ്ത് ഇറങ്ങിയതാണ് ഇപ്പൊ. അയ്യോ, അത് ശരിയായിരുന്നു അല്ലെ. ഭാഗവതം ക്ലാസ്സിന്റെ കാര്യം ഞാനും മറന്നുപോയിട്ടോ. അതായിരിക്കും അപ്പൊ എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലെ. ഒന്ന് ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 11 വിശ്വരൂപം. അധ്യായം 11 വിശ്വരൂപാണ്. നമ്മള് വിശ്വരൂപം എന്ന് വെച്ചാൽ എന്താണ്? വിശ്വരൂപം ഭഗവാന്റെ യഥാർത്ഥ രൂപല്ലേ? ഭഗവാന്റെ യഥാർത്ഥ രൂപം വിശ്വരൂപാണോ? അല്ല അല്ല, സോറി. ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏത് രൂപാണ്? വിശ്വരൂപം വിരാട് രൂപമല്ലേ? വിരാട് രൂപമാണോ? വിരാട് രൂപം. വിരാട് രൂപം. ഭഗവാൻ എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു അല്ലെ. എല്ലാവരും ഭഗവാനിൽ നിന്നാണ് ഉറവിടം, ഭഗവാനിൽ നിന്നാണ്. എല്ലാ ദേവന്മാരും ദേവിമാരും എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ആണ് എന്ത്? വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആയ രൂപമാണ് എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏതാണ്? ശ്രീകൃഷ്ണന്റെ രൂപം. ശ്രീകൃഷ്ണനാണ് യഥാർത്ഥ രൂപം ഭഗവാന്റെ കേട്ടോ. അപ്പൊ അത് മറക്കരുത്. പക്ഷെ വിശ്വരൂപം എങ്ങനെയാണ്?
വിശ്വരൂപം ആ ഒരു സമയത്ത് ആരെങ്കിലും ആഗ്രഹിച്ചപ്പോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു എന്നല്ലാതെ വിശ്വരൂപം സ്ഥിരമായിട്ടുള്ളതല്ല, അത് സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതല്ല. ബാക്കി ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വരുന്നതൊക്കെ നമുക്കറിയാം ഉണ്ടല്ലേ, വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് എല്ലാതും. ഇപ്പൊ ഭഗവാന്റെ ശ്രീരാമചന്ദ്രൻ ഒരു ലോകം ഉണ്ടാവും, നരസിംഹ ഭഗവാൻ ഒരു ലോകമുണ്ട്, എല്ലാവർക്കും വൈകുണ്ഠ ലോകങ്ങളിൽ ഓരോരോ ലോകങ്ങളുണ്ട്. പക്ഷെ വിശ്വരൂപം എന്ന് പറയുന്നത് ഈ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതല്ല. പരവ്യോമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വൈകുണ്ഠ ലോകത്തിൽ ഇങ്ങനെ കാണുന്നില്ല, നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ പോലെ ഇങ്ങനെ കാണുന്നത്, അതിൽ സ്ഥിതി ചെയ്യുന്നതല്ല. പക്ഷെ വിശ്വരൂപം എന്ന് പറഞ്ഞത് ഇപ്പൊ നമ്മൾ ആഗ്രഹിച്ച നമുക്കത് കാണിച്ചു തന്നു, അത് കഴിഞ്ഞു, അതാണ് വിശ്വരൂപം. അല്ലാതെ വിശ്വരൂപം സ്ഥിരമായിട്ട് നിൽക്കുന്നതല്ല. മനസ്സിലായോ? അതിന് മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള പ്രത്യേകത അതാണ്. മറ്റുള്ള അവതാരങ്ങൾ, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എന്താണ്, അത് നിലനിൽക്കുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെ നിലനിൽക്കുന്നതല്ല എന്ന് മനസ്സിലാക്കണം നമ്മൾ. അധ്യായം 11 വിശ്വരൂപം. നല്ലൊരു അധ്യായമാണ്. നോക്കാം നമുക്ക് എത്രത്തോളം പറ്റുന്നു. हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। विश्वरूपम। अर्जुन उवाच मदनुग्रहाय परमं गुह्यमध्यात्मसञ्चितं यत् योगं वचस्तेन मोहोऽयं विगतो मम. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്, അത്തരം പരമരഹസ്യമായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചും ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ കേട്ടപ്പോ അർജുനന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നു. ഇപ്പൊ അർജുനന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. കൃഷ്ണന്റെ ദിവ്യപ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് ഈ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങൾക്കും കാരണമെന്നും പരമാത്മരൂപേണ അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനനെ വിശ്വാസം ഉറച്ചു കഴിഞ്ഞു. അപ്പൊ അർജുനൻ ഭഗവാനോട് ഈ അധ്യായത്തിൽ വിശ്വരൂപം കാണിച്ചു തരാൻ ആവശ്യപ്പെടാണ്, അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അത് പറയുന്നത്? കൃഷ്ണന്റെ ആ ദിവ്യ പ്രഭാവത്തെ, ഭഗവാന്റെ, നമ്മൾ പറഞ്ഞു ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്, എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന്, അത് എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ അങ്ങനെ ഒരു കാര്യം ഭഗവാനോട് അപേക്ഷിക്കുന്നത്. സർവകാരണങ്ങൾക്കും കാരണനാണ് ഭഗവാൻ എന്നുള്ളത് അർജുനൻ വിശ്വാസമായി അത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് അപേക്ഷിക്കുന്നത്. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയഃ മയ തത്വകമലപത്രാക്ഷ മാഹാത്മ്യാമപി ചാവ്യം. അല്ലയോ കമലാക്ഷ. ആരാണ് കമലാക്ഷൻ? ഭഗവാൻ അല്ലെ. കമലങ്ങളുടെ പോലെ അല്ലെ അർജുനന്റെ കണ്ണുകൾ എങ്ങനെയാ, സോറി, ഭഗവാന്റെ കണ്ണുകൾ എങ്ങനെയാ? താമരപ്പൂവിന്റെ ഇതള് പോലെയാണ് അല്ലെ, താമരപ്പൂവിന്റെ ഇതള് പോലെ. അതുകൊണ്ട് ഭഗവാൻ എന്ന് വിളിക്കാണ്? കമലാക്ഷ എന്ന് സംബോധന ചെയ്യാണ്. ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോ ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച്, അതായത് ജീവജാലങ്ങളുടെ എല്ലാം ജനനത്തെ കുറിച്ചും മരണത്തെ കുറിച്ചൊക്കെ ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു. നമ്മൾ പറഞ്ഞു അല്ലെ, അത് എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ എന്താണ്? അതെല്ലാതും ഭഗവാനിലേക്ക് പോകും. പിറ്റന്നാൾ വീണ്ടും നേരം വെളുക്കുമ്പോ എല്ലാതും വീണ്ടും പ്രപഞ്ചം ഉണ്ടാകാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഭഗവാനെ പറഞ്ഞപ്പോ അർജുനന് മനസ്സിലായി. ഇനി അങ്ങ് വർണ്ണിച്ചു തീർക്കാനാവാത്ത അങ്ങയുടെ വൈഭവങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ അതും എനിക്ക് മനസ്സിലായി. പിന്നെന്താണ്? ഏവമേതത് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അങ്ങ് സ്വയം വിവരിച്ചു തന്ന അങ്ങയുടെ യഥാർത്ഥ രൂപം ഏതാണ്? അങ്ങയുടെ യഥാർത്ഥ രൂപം, ഭഗവാന്റെ യഥാർത്ഥ രൂപം ഇപ്പൊ നമ്മൾ പറഞ്ഞു. ഏത് രൂപാണ്? ശ്രീകൃഷ്ണൻ അല്ലെ. കൃഷ്ണന്റെ രൂപം. ആ ശ്രീകൃഷ്ണ രൂപത്തില് അങ്ങയെ
കാണുന്നെങ്കിലും മുന്നിൽ നിൽക്കുന്നത് ഭഗവാൻ ആരായിട്ടാണ്? അർജുനന്റെ കൃഷ്ണനായിട്ടാണ് മുന്നിൽ നിൽക്കുന്നത് അല്ലെ. അങ്ങേ എന്റെ മുന്നിൽ കാണുന്നെങ്കിലും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് അർജുനൻ ഇവിടെ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അർജുനന്റെ മുന്നിൽ നിൽക്കുന്നത് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിലാണ്. ആരായിട്ടാണ് നിൽക്കുന്നത്? ഭഗവാൻ കൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ എങ്കിലും എനിക്ക് എന്ത് കാണാൻ ആഗ്രഹമുണ്ട്? വിശ്വത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ രൂപം എനിക്ക് കാണിച്ചു തരണം എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഭാവിയിൽ അവതാര പുരുഷരെന്ന് നടിക്കുന്ന ചിലരുണ്ടാവും എന്നതിനാൽ ആ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇത് ഉപയുക്തമാവാമെന്ന് അർജുനൻ ചിന്തിച്ചിരിക്കണം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഈ ദർശനം ആവശ്യമായിരുന്നില്ല. ഭാവിയിലെ അവതാര പുരുഷനെന്ന് നടിച്ച് ചിലര് വരാം. അങ്ങനെയുള്ളവർക്ക് ഒരു മാനദണ്ഡമാക്കാനായിട്ട് വിശ്വരൂപം കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാല് ആർക്കേ കാണിച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ കാണിച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവർക്കൊന്നും സാധിക്കില്ല. അപ്പൊ തന്നെ നമുക്ക് അവരുടെ ആ കള്ളത്തരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപ ദർശനം നൽകാൻ സന്നദ്ധരാകേണ്ടി വരും. അപ്പൊ അവർക്കത് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. വിശ്വരൂപം ആർക്ക് മാത്രമേ കാണിച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ കാണിക്കാനായിട്ട് സാധിക്കുള്ളൂ. മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വര, ദയവായി ഈ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണേ. അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, അങ്ങയുടെ ആ വിശ്വരൂപം കാണാനുള്ള ഒരു കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങക്ക് കരുതുന്നെങ്കിൽ എന്ത് ചെയ്യാ? അങ്ങ് എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണിച്ചു തരണേന്ന് അർജുനൻ പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതികേന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കുകയില്ല. ആദ്യം മുതൽക്കേ പ്രേമപൂർവമായ അതീന്ദ്രിയ സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തന് മാത്രമേ ഭഗവാന്റെ ദർശനം സാധിക്കുള്ളൂ. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കും. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാനോ അറിയാനോ മനസ്സിലാക്കാനോ നമുക്ക് സാധിക്കില്ല. നമുക്ക് പറഞ്ഞില്ലേ, ഭക്തിയുടെ സേവനം ചെയ്ത് പ്രേമഭക്തി വന്നല് ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ കാണാനുള്ളൊരു കരുത്ത് എനിക്ക് ഉണ്ടെന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് എനിക്ക് എന്ത് കാണിച്ചു തരണം? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു തരണമെന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. എന്താ പറയുന്നത് ഇവിടെ? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അത് കേട്ടപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യം ഉണ്ടാകാറില്ല. ഭഗവത് കരുണ മൂലം ഈ രൂപം കാണുവാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കൊക്കെ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല താനും. അപ്പോ ഒരു ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവാറില്ല. കാരണം ഭക്തൻ എപ്പോഴും ഭഗവാൻ ഏത് രൂപത്തിൽ കാണാനാണ് ഇഷ്ടം? കൃഷ്ണന്റെ രൂപത്തിൽ അല്ലെ, ശ്രീകൃഷ്ണനായിട്ട്. ഭക്തൻ എപ്പോഴും ഇഷ്ടം ഭഗവാനെ കൃഷ്ണ രൂപത്തിൽ കാണാനാണ്. പക്ഷെ ഭഗവാന്റെ കാരുണ്യം മൂലം ഈ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ ആർക്കും എന്ത് കാണാൻ സാധിക്കില്ല? ഈ വിശ്വരൂപം കാണാൻ സാധിക്കില്ല. അപ്പൊ ആർക്കൊക്കെയാണോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നത്, അവർക്കൊഴികെ വേറെ ആർക്കും ഇത് കാണാനായിട്ട് സാധിക്കില്ല. എവിടെയാണ് ഭഗവാൻ ഈ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്? സ്ഥലം എവിടെയാണ്? ഹരേ കൃഷ്ണ. യുദ്ധക്കളം. യുദ്ധക്കളല്ലേ? യുദ്ധക്കളത്തില് അർജുനനും കൃഷ്ണനും മാത്രല്ല അവിടെ ഉള്ളത് അല്ലെ. അവിടെ എല്ലാവരും ഉണ്ട്, കുറെ പേരുണ്ട് അവിടെ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ വേറെ ആർക്കും എന്ത് കാണാൻ സാധിക്കില്ല? ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കില്ല. പശ്യാദിത്യൻ രുദ്രാൻ ഈശ്വനൗ മരുതസ്തഥാ ബഹൂന്യാ ദൃഷ്ടപൂർവാണി പശ്യാശ്ചാര്യാണി ഭാരത. ഭാരത ശ്രേഷ്ഠ,
ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യൻ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ആശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ പറയാണ് ഇവിടെ അർജുനനെ വിളിക്കാണ് ഭാരതശ്രേഷ്ഠ. ഭരതകുലത്തിൽ പിറന്നത് കൊണ്ടാണ് അർജുനൻ എന്ത് പറയുന്നത്? ഭരതശ്രേഷ്ഠ. ഭരതകുലത്തിൽ ശ്രേഷ്ഠനായതുകൊണ്ട് അല്ലെ അർജുനൻ. അപ്പൊ അതുകൊണ്ട് പറയാണ് ഇതാ ആദിത്യന്മാര്, പിന്നെന്താണ് വസുക്കള്, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ആശ്ചര്യങ്ങൾ പലതും ദർശിച്ചു കൊള്ളാനായിട്ട് ഭഗവാൻ പറയാണ്. കൃഷ്ണന്റെ ആത്മസുഹൃത്തും തികച്ചും അഭിജ്ഞനുമാണെങ്കിലും അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പരിപൂർണമല്ല. ഭഗവാന്റെ നാനാ രൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ടു അറിഞ്ഞിട്ടുള്ള മനുഷ്യരില്ല. ഭഗവാനെ പൂർണ്ണമായിട്ട് ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ പോലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അത്രയും ഭഗവാനെ കുറിച്ച് ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ആരും തന്നെ ഇല്ല എന്ന് പറയാണ്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പാശ്ചാദ്യാസാചരാചരം മമാദേഹേ ഗുഡാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, അർജുനോട് എന്താ പറയുന്നത്? നീ കാണാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. അപ്പൊ നീ കാണാൻ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ നിനക്കിപ്പോ എന്റെ ശരീരത്തിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും നിനക്ക് എന്താണ്? നിനക്ക് എല്ലാ ചരാചരങ്ങളെയും കൂടി നിനക്കിവിടെ കാണാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ അതായത് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണൻ അർജുനന് നൽകി. അപ്പൊ ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചു കഴിഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദർശിക്കാനുള്ള കഴിവ് അർജുനന് ഭഗവാൻ നൽകാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പൊ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ആ പ്രപഞ്ചം മുഴുവൻ കാണാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അർജുനന് സാധിക്കാണ്. ശക്യസേ ദ്രഷ്ടു മാനേ നൈവാസോ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ എന്താ പറഞ്ഞത്? നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് തരാം? ദിവ്യ ചക്ഷുസ് നൽകാം. അതുകൊണ്ട് നീ എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളു. അപ്പൊ ഈ നേത്രങ്ങൾ കൊണ്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് എന്ത് കൊടുക്കാണ് ഇവിടെ? ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. അപ്പൊ ദിവ്യ ചക്ഷുസ് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്നെ കാണാനായിട്ട് സാധിക്കും എന്നിവിടെ പറയാണ്. ഏവ മുക്താ തതോ രാജൻ മഹായോഗേശ്വര ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം ഇപ്പൊ ഈ രാജാവിനോട് പറയാണ്. ഏത് രാജാവിനോടാ പറയുന്നത്? ധൃതരാഷ്ട്രോട് പറയാണ് അല്ലെ. എന്താ പറയുന്നത്? അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്? അർജുനന് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി കൊടുക്കാണെന്ന് സഞ്ജയൻ ആരോട് പറയാണ്? ധൃതരാഷ്ട്രടുത്ത് പറയാണ്. ഇനി വിശ്വരൂപത്തെ കുറിച്ച് പറയാണ്. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് ആരാണ് ഇവിടെ പറയുന്നത്? സഞ്ജയൻ പറയാണ്. എന്താ പറയുന്നത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളെല്ലാം അർജുനന് കാണാൻ സാധിച്ചു.
പിന്നെ ആ രൂപം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ കുറെ ദിവ്യമായിട്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? കേട്ടിട്ടില്ല. കട്ടാവുണ്ട്. ഇല്ല, കേൾക്കാം മേഡം. കട്ടാവണില്ല, റേഞ്ചിന്റെ ഇഷ്യൂ ആയിരിക്കും. ഇവിടെ നമുക്ക് മാതാജി ഇവിടെ കുഴപ്പമില്ല. എനിക്ക് ഇവിടെ കുഴപ്പമില്ല. കുഴപ്പമില്ല. ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കാം, നോക്കാം. അയ്യോ, അത് വേണ്ട. കേൾക്കുന്നില്ല, കേൾക്കാൻ പറ്റി, കട്ടാവുണ്ട്. കേൾക്കുന്നുണ്ട്, നല്ലപോലെ കേൾക്കുന്നുണ്ട്. നല്ല പോലെ പോലെ കേൾക്കുന്നുണ്ട്. അത് അത് ആരുടെയോ കേൾക്കാത്തെ. മാതാജിയുടെ മാത്രം പ്രോബ്ലം ആണോ, അത് എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? കേൾക്കാം മാതാജി. ഇവിടെ പ്രശ്നം തോന്നുന്നില്ല. ഇവിടെ പ്രശ്നം തോന്നുന്നില്ല, നമുക്കില്ല. മാതാജി വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കോളൂ മാതാജി. നെറ്റ് പ്രോബ്ലം ആയിരിക്കും അങ്ങനെയാണെങ്കിൽ. എന്റെ ആണെങ്കിൽ ഞാൻ വീഡിയോ ഒന്ന് ഓഫ് ചെയ്തേക്കാം. ഓക്കെ. അപ്പൊ എന്താ പറഞ്ഞ, ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനന് കണ്ടു. പിന്നെന്താണ്, അനേകം ദിവ്യമായ ആഭരണങ്ങള് അണിഞ്ഞിട്ടുണ്ടായിരുന്നു ആ രൂപത്തില്. പിന്നെ അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ദിവ്യമായിട്ടുള്ള പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞിട്ടുണ്ട്. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ധാരാണ് വർണ്ണിക്കുന്നത് ഈ രൂപത്തെ കുറിച്ച്? അർജുനൻ കണ്ട രൂപത്തെ കുറിച്ച് സഞ്ജയനാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സഞ്ജയൻ ഈ രൂപം കണ്ടിട്ടുണ്ടാവോ? സഞ്ജയന് കാണാൻ സാധിക്കുമല്ലോ. സഞ്ജയൻ ലാസ്റ്റ് പറയുന്നുണ്ടത്, പ്രപഞ്ചത്തിലെങ്ങുമായി ചിതറിക്കിടക്കുന്ന ഈ ആവിഷ്കാരങ്ങൾ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരിടത്തിരുന്നു കൊണ്ട് അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിച്ചു. കൃഷ്ണന്റെ മഹാപ്രഭാവമാണ് ഇതിന് കാരണം. അമേയം എന്ന് പറഞ്ഞാൽ എന്താ? അമേയം അമേയെന്ന് വെച്ചാൽ എന്താ? മറ്റേ മീനിങ്ങിൽ നോക്കിണ്ടാവൂലേ? മീനിങ്ങിൽ നോക്കിയൊന്ന്. സർവാശ്ചര്യമയം സർവാശ്ചര്യമായ അത്ഭുതാവഹവും തേജോമയവും അമയത്തിന്റെ മീനിങ് ഇവിടെ കൊടുത്തിട്ടില്ല. ഒരു മിനിറ്റ്. ഉണ്ട്, അവിടെ രമേയം എന്ന് കൊടുത്തിട്ടുണ്ട്. അമേയം എവിടെ? ഞാൻ കണ്ടില്ല. സർവാശ്ചര്യമായ ഉണ്ടോ? സർവാശ്ചര്യമായ ദേവം എന്ന് പറഞ്ഞ പ്രകാശിക്കുന്നതുമായ, അനന്തം എന്ന് പറഞ്ഞ അനന്തമായ, വിശ്വതോമുഖം സർവവ്യാപ്തമായ, അങ്ങനെ കൊടുത്തിട്ടുണ്ട് അവിടെ. അമയെന്ന് വെച്ചിട്ട് അമയത്തിന്റെ അല്ലല്ലോ അത്, സർവ ആശ്ചര്യമായ എന്നല്ലേ പറയണത്? അതിരുകളില്ലാത്തത്, അതായത് വ്യാപിച്ചു കിടക്കുന്നത്, എല്ലാവരും വ്യാപിച്ചു കിടക്കണം അമേയമായിട്ടുള്ളതെന്ന് പറഞ്ഞാല്. ഭഗവാന്റെ രൂപം അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അർജുനന് കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അമേയമായിട്ടുള്ള എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന. ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗാപത്യുത്ഥിത യദി ഭാസദൃശി സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിലായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് ആയിരം സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഞാൻ മുട്ടയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, ആരോഗ്യോ സംസാരിക്കും.
ഇവിടെ എന്താ പറയുന്നത്? അപ്പോ വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനന് കണ്ട ആ ദൃശ്യം എന്ന് പറയുന്നത്. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാനായിട്ട് യത്നിക്കുകയാണ്. സഞ്ജയൻ ആ വിശ്വരൂപം കണ്ടിട്ട് അത് എങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കണം എന്ന് ആർക്കും അറിയണില്ല, സഞ്ജയൻ അറിയണില്ല. കാരണം ധൃതരാഷ്ട്രക്ക് അന്ധനാണ് ധൃതരാഷ്ട്ര അല്ലെ. അപ്പൊ അത് പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് അതെങ്ങനെയാണ് പറഞ്ഞു ഫലിപ്പിക്കുക എന്നുള്ളത് ധൃതരാഷ്ട്രക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ധൃതരാഷ്ട്രക്കല്ല, സഞ്ജയന് മനസ്സിലാകുന്നില്ല. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് എങ്ങനെയാ പറയണത്? 1000 സൂര്യൻ ഒരുമിച്ച് ഉദിച്ചാൽ എങ്ങനെയായിരിക്കും? അതിൻ്റെ ആ ഒരു ഉദയത്തോട്, അതിൻ്റെ ആ പ്രകാശത്തോടാണ് ഉപമിച്ചുകൊണ്ടാണ് ആര് പറയുന്നത്? സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നത്. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകഥ അപശ്യത് ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവാന്റെ ആ രൂപത്തില് അപരിമേയമായ പ്രപഞ്ചത്തിന്റെ, ഇവിടെ എല്ലാം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പ്രപഞ്ചത്തിന്റെ എന്താണ് നാനാവിഭാഗങ്ങളും ഒരേ സമയം തന്നെ അർജുനന് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു ആ പ്രപഞ്ചം എങ്ങനെയാണ്? ഫുള്ള് നിറഞ്ഞു നിൽക്കുകയാണല്ലോ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിന് പല ഭാഗങ്ങളും, നാനാവിഭാഗങ്ങളും ഒരേ സമയം ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ആർക്ക് കാണാൻ സാധിച്ചു? അർജുനന് കാണാനായിട്ട് സാധിച്ചു. അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യ ദൃഷ്ടിക്ക് നൽകിയത്. യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. അപ്പൊ അർജുനന് മാത്രമാണ് ഇത് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ വേറെ ആർക്കും അത് കാണാനായിട്ട് സാധിക്കുന്നില്ല. തതസാ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലീരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോ ഇങ്ങനെ കണ്ടപ്പോ അർജുനൻ എന്താണ്? പരിഭ്രാന്തനായിട്ട്, വിസ്മയാധീനനായിട്ട്, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ചുകൊണ്ട് തൊഴുത് ഇങ്ങനെ പറഞ്ഞു. എന്താ പറയുന്നത്? ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആദരങ്ങളുടേതാണ്. ശാസ്ത്രത്തിൽ 12 മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാ ബന്ധങ്ങളുടെയും സാഗരമാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയാണ്. എന്താ പറഞ്ഞത് നോക്കാം നമുക്ക്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ എന്തൊക്കെ കാണുന്നത്? സകല ദേവന്മാരെയും പിന്നെ സകല ജീവജാലങ്ങളെയും ഒക്കെ കാണാൻ എനിക്ക് സാധിക്കുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നു, ശിവനെ കാണുന്നു, ഋഷികളെ, ദിവ്യ സർപ്പഗണങ്ങളൊക്കെ കാണാനായിട്ട് എനിക്ക് സാധിക്കുകയാണ്. എവിടെയാണ് ഭഗവാന്റെ എവിടെയാണ് കാണുന്ന? ശരീരത്തില്. ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണെന്ത്? വാസുകി എന്ന് പറയുന്നത്. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. അപ്പൊ അർജുനന് ഭഗവാന്റെ ആ ശരീരത്തിലെ എല്ലാ പ്രപഞ്ചം മുഴുവനും കാണാനായിട്ട് സാധിക്കുകയാണ്. അത് ഭഗവാൻ അർജുനൻ അടുത്ത് പറയാണ് ഇവിടെ. അനേക ബാഹൂദര വക്ത നേത്രം പശ്യാമി ത്വാം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. എന്താ പറയണത്? അല്ലയോ ജഗന്നാഥ, ഭഗവാൻ എങ്ങനെയാ സംബോധന ചെയ്യുന്നത്? ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ പറയണം, അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, ഭഗവാനെ വിളിക്കുകയാണ് ഇപ്പൊ അല്ലെ. അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എന്താണ്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള് എല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നു. ഇതിനൊന്നും ഒരു അവസാനം കാണുന്നില്ല. ഇതിനൊന്നും ആദ്യമോ അന്ത്യമോ അല്ലെങ്കിൽ മധ്യമോ ഒന്നും കാണാൻ ആർക്ക് സാധിക്കുന്നില്ല?
അർജുനന് സാധിക്കുന്നില്ല. പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവ്വ പ്രപഞ്ചങ്ങളും കാണാനായിട്ട് കഴിയും. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്, അനന്തരൂപനാണ് ഭഗവാൻ. ആ ഭഗവാനിലൂടെ സർവ്വ പ്രപഞ്ചത്തെയും ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർക്കാദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എങ്ങനെയാ പറയുന്ന ഭഗവാന്റെ രൂപത്തെ കുറിച്ച്? ആളിക്കത്തുന്ന അഗ്നിയുടെ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാലോ നട്ടുച്ചയ്ക്കുള്ള ഭഗവാന്റെ സൂര്യന്റെ പ്രകാശം എങ്ങനെയായിരിക്കും? നമുക്ക് കണ്ണിലേക്ക് അടിക്കുമ്പോൾ നമുക്ക് കണ്ണിങ്ങനെ ചിമ്മിപ്പോകും. അങ്ങനെ അതേപോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. അതുകൊണ്ട് തന്നെ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നില്ല മഹാജ്യോതിസ് കൊണ്ട്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പക്ഷെ എന്നാലും അനേകം വിധത്തിലുള്ള കിരീടങ്ങള് ഗദകള് ചക്രങ്ങളൊക്കെ ധരിച്ച തേജോമയമായ രൂപം എവിടെയും കാണാൻ ആർക്ക് സാധിക്കാണ്? അർജുനന് സാധിക്കാണ്. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആദിമമായ പരമലക്ഷ്യം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനം എവിടെ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങാണ് എന്ത് പറയണത്? ഈ പ്രപഞ്ചത്തിന്റെ ഈ ശാശ്വതമായിട്ടുള്ള ധർമ്മത്തിന്റെ സംരക്ഷകനായിട്ടുള്ള ചിത്ത് പുരുഷനാണ് ആര്? ഭഗവാൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഭഗവാൻ പരമലക്ഷ്യമാണ്. എല്ലാവരുടെയും പരമലക്ഷ്യം ഭഗവാനാണ്. അന്തിമ വിശ്രമ സ്ഥാനം എവിടെ തന്നെയാണ് എത്തുന്നത്? എല്ലാവരും ഭഗവാനിലേക്ക് തന്നെയാണ് ചേരുന്നത്. അവ്യയനും പുരാതനും ശാശ്വതധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഭഗവാനെ ഇവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. അനാദിമധ്യാന്ത അനന്ത വീര്യം അനന്ത ബാഹും ശശിസൂര്യ നേത്രം പശ്യാമി ത്വം ദീപ്തഹുദാശവക്ത്രം സ്വതേജസ വിശ്വമിതം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. ഇവിടെ എന്താ പറയണത്? അവിടത്തേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. എന്തില്ല? തുടക്കവും ഇല്ല, മധ്യവും ഇല്ല, അവസാനവും ഇല്ല. അങ്ങയുടെ രൂപം എങ്ങനെയാ? പ്രഭാവം എങ്ങനെയാണ്? അമേയമാണ് അങ്ങയുടെ പ്രഭാവം എന്ന് പറയുന്നത്. നമുക്ക് വർണ്ണിക്കാൻ സാധിക്കാത്തതാണ്. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. അപ്പൊ അനേകം കൈകളുണ്ട്, സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നു എന്ന് ആര് പറയണത്? അർജുനൻ പറയാണ്. ദ്വാവി പൃഥിവ്യോ സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് അവ സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. അപ്പൊ അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്. എവിടെയുള്ളവരും പറഞ്ഞത്? മറ്റുള്ള ലോകത്രയം എന്ന് പറഞ്ഞ സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം. സ്വർഗലോകത്തിനും ഭൂലോകത്തിനും ഇടയിലുള്ള ആകാശം, അവിടെയുള്ള ഗ്രഹങ്ങളിലുള്ളവർക്കും എന്ത് കാണാൻ സാധിച്ചു? മറ്റുള്ള ഗ്രഹവ്യൂഹങ്ങളിലുള്ളവർക്കും ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചു എന്ന് ഇവിടെ പറയാണ്. ഇതില്
തമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവഃ ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവിധിതം മഹാത്മാൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ ദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും എന്താണ്? 3 ലോകങ്ങൾക്കും സംഭ്രാന്തി കൊള്ളാണ് ചെയ്യുന്നത് ഭഗവാന്റെ ഈ വിശ്വരൂപം കണ്ടിട്ട്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് ഇപ്പൊ നമുക്കിവിടെ സ്പഷ്ടമാകാണ്. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. അമീഹി ത്വം സുരസംഘ വിശന്തി കേചിത് പീതാ പ്രാഞ്ചലയോ ഗൃണന്തി സ്വസ്തി തിക്ത മഹർഷി സിദ്ധ സംഘഃ സ്തുവന്തി താം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അതായത് അങ്ങയിലേക്ക് പ്രവേശിക്കാൻ എല്ലാ ദേവഗണങ്ങളും ശരണം പ്രാപിക്കാണ് അങ്ങയിലേക്ക്. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പോ ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോവുകയാണ് ചെയ്യുന്നത്. അങ്ങയിലേക്ക് പ്രവേശിക്കാണ്. ചിലര് വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. മഹർഷിമാരും സിദ്ധരൊക്കെ എന്താണ്? ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ ഭഗവാൻ എന്ത് ചെയ്യാണ്? വൈദിക സൂക്തങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. രുദ്രാദിത്യാ വസവോ യേ ച സാധ്യ വിശ്വശിനൗ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ അത് മാത്രമല്ല, പിന്നെന്താ പറയണത്? പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങള് കൂടാതെ ആദിത്യന്മാർ, വസുക്കള്, സിദ്ധന്മാര്, സാധ്യർ ഏവരാണോ സാധ്യന്മാരായിട്ടുള്ളവര്, സാധ്യര്, പിന്നെന്താണ് പറഞ്ഞ വിശ്വദേവന്മാർ, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര്, ഇവരെല്ലാം എന്ത് ചെയ്യാണ്? അങ്ങനെ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ ഭഗവാനെ നോക്കാണ് ചെയ്യുന്നത്. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബാഹുരൂപാദം. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹുരുപാദം ബഹൂദരം ബഹുദംഷ്ടാകരാളം ദൃഷ്ടാ ലോകാ പ്രവിധിസ്താസദാഹം. മഹാബാഹു, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദ്രംശങ്ങളുമായുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്ന എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരമായിട്ടുള്ള ദ്രംഷ്ടകളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും, അവര് മാത്രല്ല ഞാനും എന്താണ്? അസ്വസ്ഥനാകാണെന്ന് ഇവിടെ അർജുനൻ പറയാണ്. നഭസ്പർശം ദീപ്തമനേക വർണ്ണം വ്യത്യാനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ടാഹി ത്വാം പ്രവിധിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ
മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ എന്താ പറയണത്? അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേകം വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്താ സംഭവിക്കുന്നത്? എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകാണ് ചെയ്യുന്നത്. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഈ ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപം കണ്ടിട്ട് അർജുനൻ എന്ത് സംഭവിക്കുകയാണ്? അർജുനൻ ഭയക്കാണ്. അർജുനന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകാണ്. സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനാവസ്ഥയോ നിലനിർത്താൻ ആർക്ക് സാധിക്കുന്നില്ല? അർജുനന് സാധിക്കുന്നില്ല. ഇരുപത്തഞ്ചല്ലേ വായിക്കണ്ടേ? ദ്രംഷ കരാളാനി ചതേ മുഖാനി ദൃഷ്ടൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേന ലഭേച്ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ എന്താണ്? പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന കരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക് സംഭ്രമം അനുഭവപ്പെടുന്നു. എന്താ പറയണത്? ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. ഭഗവാനോട് പറയാണ്, ലോകത്തിന്റെ നാഥനായ ദേവന്മാരുടെ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം സംഭവിക്കുന്നു, അനുഭവപ്പെടുന്നു എന്ന് അർജുനൻ പറയണം. അർജുനന് പേടിയാകുന്നു എന്ന് പറയാണ്. അമീ ചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യൈ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി ദിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണി തൈരുത്തമാംഗൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പോൾ ഇവിടെ എന്താ കാണുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരും അവരെ സഹായിക്കുന്നവരെല്ലാവരും എവിടേക്ക് പോകാണ്? ഭീഷ്മരും ദ്രോണരും കർണനും ഇവരൊക്കെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക്, അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽ പെട്ടിട്ട് എന്താണ്? ചിലരുടെ ശിരസുകള് ചതഞ്ഞറിയുന്നതായിട്ടും ആര് കാണാണ്? അർജുനൻ കാണാണ് ഇവിടെ. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മ, ദ്രോണ, കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരും എല്ലാം സംഹരിക്കപ്പെടുന്നതാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. അപ്പൊ എല്ലാവരും സംഹരിക്കപ്പെടുന്നതായിട്ടാണ് ഇവിടെ ആര് കാണുന്നത്? അർജുനന് കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണന് പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല, അർജുന പക്ഷത്തിലെ ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. അപ്പോ ആരാണ് പറഞ്ഞത്? ഭീഷ്മരും കർണനും ഇവരൊക്കെ ഈ യുദ്ധത്തിൽ മരിക്കും. അർജുന പക്ഷത്തുള്ള ചില യോദ്ധാക്കളും മരിക്കും. അപ്പൊ അർജുനന്റെ വിജയം ഇവിടെ സൂചിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത്. കാരണം കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിലെ ബഹുഭൂരിപക്ഷത്തിന്റെ നാശം ഇവിടെ കാണാനായിട്ട് സാധിക്കുകയാണ്. യഥാ നദീനാം ബഹവാംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്യാനി ദിവി ജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് എത്തുന്നത് പോലെ പാഞ്ഞൊഴുകുന്നത്, സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കകങ്ങളിലേക്ക് കടക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞ നദീപ്രവാഹങ്ങള് സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത് പോലെ, നദികളെല്ലാം കൂടിയിട്ട് ഒഴുകി എവിടേക്ക് എത്തും? സമുദ്രത്തിൽ കൂടിച്ചേരും. അങ്ങനെ എത്തുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് യോദ്ധാക്കളെല്ലാം എവിടേക്ക് വരാണ്? അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നതായിട്ട് ആര് കാണാണ് ഇവിടെ? അർജുനൻ കാണാണ്. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധ വേഗഃ തഥൈവ നാശായ വിശ്യന്തി ലോകാസ്തവാപി ഭക്താനി സമൃദ്ധ വേഗഃ.
ഈയാംപാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്തങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ ഈയാംപാറ്റകൾ പറന്നു വന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ് എരിയുന്നത്, അതേപോലെ ഇവരെല്ലാം എന്ത് ചെയ്യാണ്? അങ്ങയുടെ വക്തങ്ങളിൽ വീണ് നശിക്കാണ് ചെയ്യുന്നത്. ലേലിഹസ്യേഗ്രസമാനാ ലോകാൻ സമഗ്രാൻ വദനൈർജ്വലപ്തി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്ര പ്രദപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ഇവിടെ ഭഗവാനോട് പറയാണ്, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നതായിട്ട് അർജുനന് കാണാൻ സാധിക്കാണ്. അങ്ങയുടെ തേജസ് കൊണ്ട് എന്താണ്? പ്രപഞ്ചത്തെ ആവരണം ചെയ്തത് കൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ആ ഭഗവാന്റെ ആ തേജസ് കൊണ്ട് എങ്ങനെ കാണപ്പെടുന്നത്? ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടിയിട്ടാണ് ഭഗവാന് കാണപ്പെടുന്നത് പറയുന്നത്. അത്രയും തേജസ്സോട് കൂടിയാണ് ഭഗവാൻ അവിടെ കാണപ്പെടുന്നത് എന്നിവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവ വരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവാ പ്രവൃത്തി. ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോ ഇവിടെ ഇപ്പൊ മുന്നത്തെ ശ്ലോകത്തിൽ എന്താ നമ്മൾ പറഞ്ഞത്? എന്താണ് ഭഗവാൻ ഏത് രീതിയിലാണ് അർജുനൻ കണ്ടത്? ഇപ്പോ ഹരേ കൃഷ്ണ, വിരാട രൂപത്തില് വിരാട് രൂപത്തില് എങ്ങനെയായിട്ട് മാറി ഭഗവാൻ? എങ്ങനെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്? എല്ലാവരും ഭഗവാന്റെ ഉള്ളിലേക്ക് കേറി പോണതായിട്ടാണ്. പിന്നെ ചതഞ്ഞറിയുന്നതായിട്ടൊക്കെ കണ്ടു അല്ലെ? അപ്പോ ഭഗവാന്റെ രൂപത്തിന് മാറ്റം വന്നു. ആദ്യം വിശ്വരൂപം കാണിച്ചു കൊടുത്തു. പിന്നെ ഇപ്പൊ നോക്കുമ്പോ എന്താണ്? എല്ലാവരെയും സംഹരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് അർജുനൻ കാണാണ്. അപ്പൊ ആ രൂപത്തിന് എന്ത് വന്നിട്ടുണ്ട്? അതൊക്കെ മാറ്റം. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്താ ചോദിക്കുന്നത്? ദേവാതിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. എന്നിൽ കണിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങയുടെ ദൗത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആദി പുരുഷനായ അങ്ങയെ കുറിച്ച് എനിക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തയോ ലോകാൻ സമാഹർത്തു മിഹ പ്രവൃത്തഃ ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യോഗസ്ഥിതാ പ്രത്യനികേഷു യോതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത കാലങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഞാൻ എന്തിനാണ്? ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഞാൻ ആരാണ്? കാലമാകുന്നു ഞാൻ. എല്ലാ ജനങ്ങളെയും ഞാൻ കൊല്ലും. നിങ്ങൾ പാണ്ഡവരെ ഒഴികെയുള്ള ബാക്കി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും എന്താണ്? എല്ലാവരെയും ഞാൻ നശിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. ഞാൻ ആരാണ്? കാലം. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനനെ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകാം ആ മരണം എന്നേയുള്ളൂ. സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണമെന്നതാണ് പ്രകൃതി നിയമം. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ലെങ്കിലും എന്തിവിടെ സംഭവിക്കും? അവർക്കെല്ലാം മരണം സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് വേറെ ഏതെങ്കിലും വിധത്തിലായിരിക്കും ഉണ്ടാവുന്നതെന്ന് മാത്രം. അപ്പൊ എല്ലാവരും എന്താണ്? അർജുനന് പൊരുതിയാലും ഇല്ലെങ്കിലും ശരി, ഇവരെല്ലാവരും മരിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അത് തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്.
തസ്മാത് തമുത്തിഷ്ഠ യശോ ലഭസ്സോ ജിത്വാ ശത്രുൻ പുംക്ഷ രാജ്യം സമൃദ്ധം മയൈവ തേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നേ ഉള്ളൂ സവ്യസാചിൻ. അപ്പൊ പറയണ അതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ? നീ എണീറ്റ് പൊരുതി യശസ് നേടാനായിട്ട് തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായിട്ട് നീ എന്ത് ചെയ്യാ? പോയിട്ട് രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുന്നേ തന്നെ കൊന്നു കഴിഞ്ഞു. നീ ഇപ്പൊ എന്ത് മാത്രമാകുന്നുള്ളൂ? നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. സവ്യസാചിൻ എന്നാണ് അർജുനൻ ഇവിടെ സംബോധന ചെയ്യുന്നത് ഭഗവാൻ. എന്നിട്ട് അപ്പൊ നീ ഇവിടെ ഒരു എന്ത് മാത്രമേ ആകുന്നുള്ളൂ? ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ഞാൻ ഓൾറെഡി അവരൊക്കെ വധിച്ചു കഴിഞ്ഞു. പക്ഷെ നിന്നൊരു ഉപകരണമാക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഒരു ആയുധമാകുന്നു മാത്രമുള്ളൂ എന്നിവിടെ ആര് പറയാണ്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. സവ്യസാചിൻ, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനാണ് ആര്? സവ്യസാചിൻ എന്ന് പറയുന്നത്. അർജുനൻ സവ്യസാചിൻ എന്ന് അറിയപ്പെടുന്നു. നിമിത്ത മാത്രം, ഒരു ഉപകരണം മാത്രമാണ് ആരാകുന്നത് ഇവിടെ? അർജുനൻ ആകുന്നത്. ഭക്തരായ ജീവാത്മാക്കൾക്ക് സ്വതമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തി പോരുന്നവനത്രേ ഏറ്റവും ബുദ്ധിമാൻ. അപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ ജീവാത്മാക്കൾക്ക് സ്വധാമമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ടുള്ള അവസരം കൊടുക്കുകയാണ് എന്തിന്റെ ഉദ്ദേശം? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ ഉദ്ദേശം. അത് ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കിയിട്ട് കൃഷ്ണാവബോധം പുലർത്തി പോരുന്നവനാണ് ആര്? ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ എന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയം ധൃതം ച കർണം തഥാ ജ്ഞാനപി യോധ വീരാൻ മയാ ഹതാംസ്തോ ജഹീമാം വ്യതിഷ്ഠ യുദ്ധ്യസോതേ ജേതാസിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. അപ്പോ പറയണെന്താണ്? ഭീഷ്മര്, ദ്രോണര്, ജയദ്രഥൻ, കർണൻ ഇവരൊക്കെ അതേപോലത്തെ മഹാരഥന്മാരെല്ലാവരും എന്താണ്? എന്നാൽ ഓൾറെഡി കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്കൊരു ദുഃഖവും വേണ്ട. കാരണം നീ വെറുതെ പൊരുതി ആക്ടിങ് കാണിച്ചാൽ മാത്രം മതി. ശത്രുക്കളൊക്കെ തോറ്റുപോകും. അപ്പൊ നീ വെറുതെ ഒന്ന് എന്ത് ചെയ്താൽ മതി? പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കളൊക്കെ തന്നെത്താനെ തോറ്റുപോകും. കാരണം ഞാൻ ഓൾറെഡി ഇവരൊക്കെ എന്ത് കഴിഞ്ഞു? വധിച്ചു കഴിഞ്ഞു എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടം അനുസരിച്ച് അവ നിർവഹിച്ചതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. അപ്പോ ഭഗവാൻ എന്താണ്? ഭഗവാൻ നിശ്ചയിച്ചതുപോലെ എല്ലാ പരിപാടികളും നിറവേറാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ച് എല്ലാം നിർവഹിക്കുന്നതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് കിട്ടണം എന്നാണ് ആര് ആഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത് അർജുനനോട്? നീ വെറുതെ ആക്ട് ചെയ്താൽ മതി എന്ന് പറയുന്നത്. നീ എന്റെ ഒരു ആയുധം മാത്രമാകുന്നുള്ളൂ. നീ എന്ത് ചെയ്യണം? യശസ് നേടാനായിട്ട് പറയുന്നത്. അപ്പോ ഭഗവാൻ അതിനെന്താ പറയുന്നത്? അതിനാൽ ഏവരും എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്തില് ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെ ജീവിതം മുന്നോട്ട് നീക്കേണ്ടതാണ്. അപ്പൊ നമുക്കൊരു ആധ്യാത്മിക ഗുരുവിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് പല തടസ്സങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് അതില് നേർവഴി കാട്ടിയിട്ട് നമ്മളെ മുന്നോട്ട് നയിക്കാൻ ആ ആധ്യാത്മിക ഗുരുവിന് സാധിക്കും. ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനാ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും കൈപൂക്കി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ഇപ്പൊ സഞ്ജയൻ പറയുന്നത് കേട്ടിട്ട് സഞ്ജയൻ പറഞ്ഞു, രാജാവേ, എന്താ പറയണത് ധൃതരാഷ്ട്രോട്? ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും കൈപൂക്കി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ അർജുനൻ ഭഗവാൻ ഈ പറയുന്നത് കേട്ടിട്ട് പേടിച്ചുകൊണ്ട് അർജുനൻ ഭഗവാനോട് പറഞ്ഞു എന്നാണ് ഇവിടെ ആര് പറയണത്? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയണത്. എന്താ സഞ്ജയൻ പറയണത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹർഷ്യത്യ
ജഗർ പ്രഹൃഷ്യാത്യനുരജ്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്ത്യ ചാസിത്ത സംഘഃ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്ന സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഇവിടെ എന്താ പറയണത്? അർജുനൻ പറയാണ്, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്ന സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ എന്താണ്? ഭയപ്പെട്ടുകൊണ്ട് അങ്ങും ഇങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ, അത് ഉചിതം തന്നെയാ. അർജുനൻ പറയാണ്, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, ഭഗവാന്റെ തിരുനാമ കീർത്തനത്താൽ ലോകത്തിൽ എന്താ സംഭവിക്കുന്നത്? ആനന്ദഭരിതമാകാണ് ലോകം മുഴുവനും, ജനങ്ങൾ മുഴുവനും ആനന്ദഭരിതരാകാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങയിൽ അനുരക്തമാവുന്ന സിദ്ധി നേടിയവരെന്താണ്? ഭഗവാനെ പ്രണമിക്കുന്നെങ്കിലും അസുര ഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങും ഇങ്ങും പായുകയാണെന്ന് പറയാണ്. ഇങ്ങനെ രണ്ടു കൂട്ടരിലും വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. പ്രവർത്തനം ഏതു വിധമായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. അപ്പൊ ഭഗവാൻ ചെയ്യുന്നത് എപ്പോഴും എന്താണ്? എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്യുന്നത്. തസ്മാച്ചതേന നമേരൻ മഹാത്മാൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സതത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഇപ്പോ ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള പുരുഷോത്തമ, അങ്ങാണ് ആദിമനായ സ്രഷ്ടാവ്. അപ്പൊ ആദ്യത്തെ സ്രഷ്ടാവ് ആരാണ്? ഭഗവാനാണ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? പിന്നെ അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ് എന്നിവിടെ ആര് പറയാണ്? ഇവിടെ അർജുനൻ ഭഗവാനെ കുറിച്ച് പറയാണ്. എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. മഹാത്മാ, ഭഗവാന്റെ മഹാമനസ്കതയും അപാരതയും. അനന്തൻ, ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടുത്തതായിട്ട് ഒന്നും തന്നെയില്ല. അനന്തമാണ് ഭഗവാന്റെ ചൈതന്യവും, എല്ലാതും അനന്തമാണ്. ദേവേശൻ, സർവ്വദേവന്മാരുടെയും അധിപതിയും നിയന്താവുമാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. അക്ഷരം, ഭൗതിക സംസർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനാണ്. അപ്പൊ ഭൗതിക സർഗം എങ്ങനെയാണ്? നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ എന്താണ്? ആ നശ്വരതയ്ക്ക് അതീതനാണ് ഭഗവാൻ. ത്വമാദിദേവ പുരുഷ പുരാണ സ്തമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വ അനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അപ്പൊ ആദിദേവനും അങ്ങാണ്, പുരാണ പുരുഷനും അങ്ങാണ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെയാണ്. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ പറയാണ്, ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചം മുഴുവൻ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അറിയേണ്ടതും അറിയുന്നവനും എല്ലാതും എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ചാണ് എല്ലാവർക്കും അറിയേണ്ടത്. അറിയുന്നവനും അങ്ങ് തന്നെയാണ്. പിന്നെ ത്രിഗുണങ്ങളുടെ അതീതമായിട്ടുള്ള അഭയസ്ഥാനം അങ്ങാണ്. ഭഗവാൻ നിർഗുണനാണ്. ത്രിഗുണങ്ങൾക്ക് എന്താണ്? അതീതനാണ് ഭഗവാൻ. ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. 40 വെച്ച് നിർത്തിട്ട് എന്നാ. നിധാനം എന്നതുകൊണ്ട് സർവ്വ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നുവെന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നതെന്തും ഭഗവാൻ അറിയാം. അറിവിനൊരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേദ്യനും വേത്താവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും സംഭവിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നതെല്ലാം ഭഗവാൻ അറിയാം.
അതിരുണ്ടെങ്കിൽ, അത് അറിവിനൊരു അതിരുണ്ടെങ്കിൽ അത് ആരാണ്? ഭഗവാനാണ്. നമുക്കറിയാം വേദങ്ങൾ വന്നിരിക്കുന്ന എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന്. വേദം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. അത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വേദ്യനും വേത്താവും എല്ലാം ആര് തന്നെ? അദ്ദേഹം തന്നെയാണ്, ഭഗവാൻ തന്നെയാണെന്നിവിടെ പറയാണ്. വായുർയമോഗ്നിർവരുണാശശാങ്കഃ പ്രജാപതി സ്ത്വം പ്രപിതാമഹാശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ വായുവും പരമനിയന്താവും യമനും അഗ്നി വരുണൻ ചന്ദ്രൻ പ്രജാപതി പ്രപിതാമഹൻ ഇതൊക്കെ ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. 1000 തവണ അതിലേറെയും തവണ പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അതിലേറെ പ്രണാമങ്ങള് ഭഗവാന് അർപ്പിക്കുകയാണ് ചെയ്യണത്. ഭഗവാനെ വായു എന്ന് സംബോധന ചെയ്യാൻ കാരണം വായു സർവ്വവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധി ആയതിനാലാണ്. അപ്പൊ വായു എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്. അത് എല്ലാ ദേവന്മാരുടെ പ്രതിനിധി ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാനിവിടെ വായു എന്ന് സംബോധന ചെയ്യുന്നത്. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മായ ബ്രഹ്മാവിന്റെ പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ടാണ് പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യാൻ കാരണം എന്താണ്? ആദ്യ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന്റെ പിതാവ് ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. 40 വെച്ച് നിർത്തണം. എന്നും തീരുന്ന സമയമാണെങ്കിൽ ഈ അധ്യായം ഇന്ന് തീരും മാതാജി. എടുത്തോട്ടെ. 55 എണ്ണവേ ഉള്ളു ആകെ. ഹരേ കൃഷ്ണ. ബോറടിക്കുന്നില്ലല്ലോ അല്ലെ? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. അതുപോലെ വായുർയമോഗ്നിർവരുണാശശാങ്കഃ പ്രജാപതി സ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. അപ്പൊ ഇത് പറഞ്ഞതല്ലേ, 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. നമാ പുരുസ്താതഥാ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവഃ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരക്ത ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവ്വവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ വിശ്വരൂപത്തില് നമ്മൾ പറഞ്ഞു എല്ലാവരും കുറെ അനന്തമായിട്ടുള്ള മുഖങ്ങളും കൈകളും കാലുകളും ഉദരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഭഗവാന് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ആര് പ്രണമിക്കുകയാണ്? അർജുനൻ പ്രണമിക്കുകയാണ്. കാരണം ഏത് സൈഡ് നോക്കുമ്പോഴെന്താണ് കുറെ ദേവന്മാരെല്ലാവരെയും കാണാൻ സാധിക്കണം. അപ്പൊ അങ്ങയെ എല്ലാവിടെ നിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒക്കെ എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരക്ത ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവ്വവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ് എന്നിവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രവും യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളിൽ സർവശ്രേഷ്ഠനും പരാക്രമിയുമാകുന്നുവെന്ന് അർജുനൻ അംഗീകരിക്കുന്നു. ഇനി എന്താ പറഞ്ഞ? സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോതവ്യാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ തമോ ഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. അപ്പൊ അടുത്തത് എന്താണ് അർജുനന്റെ പ്രോബ്ലം? അങ്ങയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാകാതെ, ഭഗവാന്റെ വിശ്വരൂപമാണ് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അർജുനന് മനസ്സിലാകാണ് ഈ പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങളെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാകാണ്. അർജുനൻ പറയാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് മാത്രമാണെന്ന് കരുതി ഞാൻ എന്ത് ചെയ്തു അങ്ങയെ? ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നൊക്കെ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. തനിച്ചിരിക്കുമ്പോഴും
മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയ്ക്കിരിക്കുമ്പോൾ എന്താണ്, കളിക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ അർജുനൻ ഭഗവാനെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. പറയണ അച്യുത, ഭഗവാനെ വിളിക്കാണ് അച്യുത, ആ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാനിതാ അങ്ങയോട് എന്താണ് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാണ്. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു പരസ്പര പ്രേമബന്ധം. അപ്പൊ തനിക്ക് തെറ്റു പറ്റിന്ന് തോന്നിയപ്പോ എന്താണ്, ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. എങ്കിലും അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകിയാൽ അർജുനനെ സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോയിരുന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാനുമായിട്ടുള്ള തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ ഇവിടെ സ്മരിക്കാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായിട്ടുള്ള പെരുമാറ്റത്തിൽ നിന്ന് തനിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് തെറ്റുകൾ ക്ഷമിക്കാനായിട്ട് അർജുനൻ കൃഷ്ണനോട് ആവശ്യപ്പെടാണ്, അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ കരുണാനിധി ആയിട്ടുള്ള അർജുനനെ ഭഗവാൻ എന്താണ് സുഹൃത്തായിട്ട് തന്നെ കരുതി പോന്നു. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയാണ് അല്ലെ. ജീവാത്മാവിന് ഭഗവാനോടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്, സനാതനമായിട്ടുള്ളതാണ്, അതൊരിക്കലും മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകാണ്. നമ്മൾക്ക് പക്ഷെ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ നമ്മള് ആ 3 ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ടത് കൊണ്ട് നമ്മളത് മറന്നു പോകാണ്. ശരിക്കും ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, സനാതനമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണത്. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ നാത്വൽസമോസ്ത്യപ്യധികാകുതോന്യ ലോകത്രയോപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ എല്ലാ ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന പ്രപഞ്ചത്തിന്റെ പിതാവാണ് ആര്? ഭഗവാൻ. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായിട്ടുള്ള പരമോന്നത ആധ്യാത്മിക ഗുരുവുമാര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് സമാനനായിട്ടോ ഭഗവാനേക്കാൾ കഴിവുള്ളവരായിട്ടോ മറ്റാരുമില്ല. അങ്ങനെയെങ്കിൽ ആ അതുല്യ പ്രഭവാനെ 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? 3 ലോകങ്ങളിലും ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരും തന്നെ ഇല്ല എന്നിവിടെ പറയാണ്. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനായോ കൃഷ്ണനേക്കാൾ വലിയവനായോ ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തിന് താഴെയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടേത് പോലെയല്ലെങ്കിലും ഇന്ദ്രിയ പ്രവർത്തനങ്ങളാൽ നിഷ്പ്രയാസം സാധ്യങ്ങളാണെന്ന് പറയപ്പെടുന്നു. ശ്വേതോപനിഷത്തിൽ പറയാണ്, അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങള് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പോലെയല്ല, പക്ഷെ എന്താണ്, എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും നിഷ്പ്രയാസം സാധ്യമാണെന്നാണ് ഇതിൽ പറയണത്, ശ്വേതോപനിഷത്തില് പറയുന്നത്. അപ്പൊ ഭഗവാന് തുല്യനായോ ഭഗവാന് സമനായോ ഭഗവാനേക്കാൾ വലിയവനായിട്ടോ ആരും തന്നെ എല്ലാവരും ഭഗവാന് താഴെയാണെന്ന് പറയാണ്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വമാഹമീശമീഠ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യോ പ്രിയാർഹസി ദേവസോഠും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, ഞാൻ അങ്ങയ്ക്ക് സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പിന്നെ എന്നിൽ പ്രസാദിക്കണമെന്ന് പറയുന്നത് അല്ലെ, മകന്റെ ധിക്കാരത്തെ ഒരു അച്ഛൻ എങ്ങനെയാണോ പൊറുക്കുന്നത്, ഒരു സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ പൊറുക്കുന്നത് എങ്ങനെയാണോ, ഒരു ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എങ്ങനെയാണോ പൊറുക്കുന്നത്, അതേപോലെ അങ്ങ് എന്ത് ചെയ്യണം, ഞാൻ അങ്ങയോട് ചെയ്തിട്ടുള്ള പിഴകളെല്ലാം ക്ഷമിക്കണേ എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കാണ്. ഭക്തന്മാരുമായി
കൃഷ്ണനും ഭക്തന്മാരുമായുള്ള ബന്ധം പല വിധത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനനെ പോലെയും കരുതി സ്നേഹിക്കുന്നു. ഒരു അച്ഛനോ ആത്മമിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുക്കും എന്ന് അപ്പൊ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അപ്പൊ ഇവിടെ പറയാണ് അർജുനൻ എന്താ പറയണത്, ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് എനിക്ക് സന്തുഷ്ടനായി, ഞാൻ സന്തോഷായി. പക്ഷെ അപ്പം തന്നെ എനിക്ക് എന്തുണ്ട്, എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ആശ്രയമായിട്ടുള്ള ദേവദേവ മുമ്പുണ്ടായിരുന്ന ആ രൂപം തന്നെ സ്വീകരിക്കണേന്ന് പറയാണ്. എനിക്ക് വിശ്വരൂപം കണ്ടത് മതിയായി ഇവിടെ ആര് പറയാണ്, അർജുനൻ ഭഗവാനോട് പറയാണ്. കാരണം എനിക്ക് പേടിയാകാണെന്ന് പറയാണ് അല്ലെ. തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്താൽ തന്നെ എത്രയെത്ര തെറ്റുകൾ താൻ കൃഷ്ണനോട് ചെയ്തു പോയിരിക്കാം എന്നോർത്ത് അർജുനൻ ഭയക്രാന്തനാകുന്നു. ഇപ്പൊ ഭഗവാനെ കുറിച്ച് അർജുനന് മനസ്സിലായി. ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചപ്പോ അർജുനന് മനസ്സിലായി ഭഗവാന് കഴിവുള്ളതാണെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് സന്തുഷ്ടനായി അർജുനൻ ഭഗവാനോട് താൻ ചെയ്ത തെറ്റുകൾക്ക് പൊറുക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപദ്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പൊ ഭഗവാനോട് അർജുനൻ പറയാണ്, ഇനി എനിക്ക് ഏത് രൂപം കാണണം, അങ്ങയുടെ ചതുർഭുജ രൂപം, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ് ചക്ര ഗദാപദ്മങ്ങളോട് കൂടിയ അങ്ങയുടെ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കാണ്. അതെനിക്ക് കാണിച്ചു തരണേന്ന് ഇവിടെ അർജുനൻ ആവശ്യപ്പെടാണ് ഭഗവാന്റെ അടുത്ത്. ഇനി ഏത് രൂപമാണ്, നാരായണ രൂപം, ശംഖ് ചക്ര ഗദാപദ്മത്തോട് കൂടിയ ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാന്റെ രൂപം കാണാനായിട്ടാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേതം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന നാദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനവും ഇല്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അർജുനനോട് പറയാണ്, നിന്നിൽ സന്തുഷ്ടനായിട്ടുള്ള ഞാൻ എന്താണ്, എന്റെ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ള ഈ വിശ്വരൂപം ഞാൻ നിനക്ക് കാണിച്ചു തന്നു. ഇത് ആദിമവും അവസാനമില്ലാത്തതും തേജോമയമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. നീയാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്, ഇതിനു മുന്നേ വേറെ ആരും ഇത് കണ്ടിട്ടില്ല എന്ന്. അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനിട വന്നു. അവർ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ലായിരുന്നു. അർജുനൻ കാരണം അവർക്കും അതിനുള്ള അവസരം ലഭിച്ചു. ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചത്. എന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കണ്ട ഭഗവാന്റെ വിശ്വരൂപം സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനായിട്ട് സാധിച്ചു. പക്ഷെ അവർക്കും ആദ്യമായിട്ടാണ് ഭഗവാന്റെ അങ്ങനെ രൂപം കാണാനായിട്ട് അവസരം ലഭിച്ചത്. പിന്നെ ദുര്യോധനന് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ സാധിച്ചിരുന്നു, പക്ഷെ ഇതേപോലെ അല്ല, വ്യത്യസ്തമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യായനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഭഗവാൻ പറയാണ് അർജുനനോട്,
എന്താണ് ഈ രൂപം നിനക്കല്ലാതെ നീയല്ലാതെ വേറെ ആരും എന്റെ ഈ വിശ്വരൂപം ഇതിനു മുന്നേ കണ്ടിട്ടില്ല. ഇത് വേദാധ്യയനം നടത്തിയത് കൊണ്ടോ വേദങ്ങളെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടോ യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്തത് കൊണ്ടോ ദാനം തപസ് ഇതൊക്കെ ചെയ്തത് കൊണ്ട് അത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് ഭൗതിക ലോകത്തിൽ ആർക്കും ഈ രൂപം ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ രൂപം ദർശിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുന്നില്ല എന്ന് പറയാണ്. ഇപ്പൊ വേദാധ്യയനം ചെയ്താലും യജ്ഞാനുഷ്ഠാനങ്ങളോ ദാനോ തപസ്സോ ഒന്നും ചെയ്താലും ഇത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങൾ കൊണ്ടൊന്നും ഭൗതിക ലോകത്തിൽ ആർക്കും ഭഗവാന്റെ ഈ രൂപം ദർശിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. ആർക്കാണ് ദിവ്യദർശനം സാധ്യമാകുന്നത്? ഒരു ദേവന്റെ നിലയിലെത്തിയവർക്ക് ദിവ്യദൃഷ്ടി കൈവരും. അപ്പൊ ഒരു ദേവന്റെ നിലയിലേക്ക് എത്തിയാൽ മാത്രമേ അവർക്ക് ദിവ്യ ചക്ഷുസ് കാണാൻ ദിവ്യ ചക്ഷുസ് കിട്ടുള്ളൂ. അവർക്ക് മാത്രമേ ഇത് കാണാനായിട്ട് സാധിക്കുള്ളൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദസിദ്ധാന്തമുണ്ട്. ഭഗവാന്റെ ഭക്തന്മാരാണ് ദേവന്മാരെന്ന് വേദസിദ്ധാന്തമുണ്ട്. ദാനം തപസ് വേദപഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ കൃഷ്ണഭക്തനല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്തൊക്കെ ചെയ്താലും ശരി, ഭക്തന് മാത്രമേ ഭഗവാന്റെ അർജുനനെ പോലുള്ള ഒരു ഭക്തന് മാത്രമാണ് ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചത്. മാതേ വ്യഥാമാം ച വിമൂഢ ഭാവോ ദൃഷ്ടാരൂപം ഘോരമിതൃങ്കമേതം വ്യാപേതപീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നീ ഇപ്പോൾ നിനക്ക് ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാം. അപ്പോ എന്റെ ഈ ഫീബൽസ് രൂപം കണ്ടിട്ട് നീ പേടിച്ചു എന്നുള്ളത് ആർക്കും മനസ്സിലായി? ഭഗവാനും മനസ്സിലായി. അപ്പൊ പറയാണ്, എന്റെ ഭക്തനായ നീ ഇനി പേടിക്കേണ്ട, നീ സ്വസ്ഥത കൈവരിക്കൂ. നിനക്ക് ശാന്തമനസ്കനായിട്ട് നിനക്ക് നീ ആഗ്രഹിച്ച രൂപം ഞാനിപ്പോ കാണിച്ചു തരാമെന്ന് പറയണ. ഭഗവാൻ അർജുനൻ ഏത് രൂപമാണ് കാണാൻ ആഗ്രഹിച്ചത്? ഇപ്പോ ചതുർഭുജ രൂപം അല്ലെ? അപ്പൊ ചതുർഭുജ രൂപം കാണിച്ചു തരാന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. അപ്പൊ സഞ്ജയൻ എന്താ പറയുന്നത്? ഇത്യർജുനം വാസുദേവസ്തോക്ത്യ സുഖം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മന. സഞ്ജയൻ പറഞ്ഞു. സഞ്ജയൻ എന്താ പറഞ്ഞ? ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്തനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്തു? ചതുർഭുജ രൂപത്തിൽ ദർശനം കൊടുത്തു. അതിനുശേഷം ഇരു കൈകളോട് കൂടിയ ഭഗവാന്റെ സാധാരണ രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കൈക്കൊണ്ടു, സാധാരണ രൂപം കൈക്കൊണ്ടു എന്ന് പറയുന്നത്. ദുര്യോധനാദികൾ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നത് കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങൾ വത്യരാണെന്ന് കൃഷ്ണൻ പറഞ്ഞു. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ലാതെ ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല. അപ്പോ ഒരു ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഏത് രൂപമാണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ സാധാരണ രൂപം, അതായത് ശ്രീകൃഷ്ണ രൂപമാണ് ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കൃഷ്ണൻ ദേവകി വസുദേവരുടെ പുത്രനായി ആദ്യം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊണ്ടു. അർജുനന് തന്നെ ചതുർഭുജ ആകൃതിയിൽ കാണുന്നതിൽ അല്ല സവിശേഷ താല്പര്യമെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. അപ്പൊ അർജുനന് ഭഗവാനെ ഏത് രൂപത്തിൽ കാണാനാണ് ആഗ്രഹം? ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനാണ് ആഗ്രഹം എന്നുള്ളത് കൃഷ്ണന് അറിയാമായിരുന്നു. അർജുന ഉവാച ദൃഷ്ടേ ത്വം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിയും ഗതഃ. കൃഷ്ണൻ എങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ ഭഗവാന്റെ ഈ രൂപം കണ്ടപ്പോ അർജുനൻ പറയാണ്, അർജുനൻ ഈ കൃഷ്ണ രൂപത്തിൽ കണ്ടപ്പോ എന്റെ മനസ്സ് ശാന്തമായി. എങ്ങനെ? അത്യന്ത സുന്ദരമായ രൂപം, ആ മാനുഷിക ആകാരം, അപ്പൊ മനുഷ്യന്റെ ഒരു ആകാരം, അത്യന്ത സുന്ദരമായിട്ടുള്ള ആകാരം കണ്ടപ്പോ എനിക്ക് സന്തോഷായി, എന്റെ മനസ്സ് ശാന്തമായി. പറയുന്നത് എങ്ങനെയാണ്? പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചന എന്നുള്ള പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് മാത്രം സാധിക്കുള്ള എന്ത് കാണാൻ? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട്. പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന അല്ലെ? അത് എന്തിൽ പറയാനാണത്?
ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ് അല്ലെ, പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് മാത്രമേ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആ രൂപം കണ്ടപ്പോ അർജുനൻ എന്താണ്, ശാന്തമനസ്കനായിന്ന് പറയാണ്. കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിനുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും മുനി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപം ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനെന്ന് പറയാം? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. അപ്പോ ഭഗവാന്റെ രൂപം അല്ലെ, നമ്മൾ ഈ പറഞ്ഞ ചതുർഭുജ രൂപത്തിൽ വന്നു, ആ വിശ്വരൂപം വന്നു, ചതുർഭുജ രൂപം വന്നു, അത് കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണ രൂപം വന്നു. ഇതൊക്കെ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കുക? സാധാരണ മനുഷ്യർക്ക് സാധിക്കില്ല. ഭഗവാനെ പോലുള്ള വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അതിൽ നിന്ന് അത് മറ്റുള്ള ഭഗവാൻ സാധാരണ ഒരു മനുഷ്യനാണെന്ന് പറയുന്നത് എന്താണ്? സാധാരണക്കാരെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പറയുന്നത്. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവോ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ പറയാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ രൂപം, ഏത് രൂപമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് അർജുനൻ? ഏത് രൂപമാണ്? സാധാരണ രൂപം, സാധാരണ മനുഷ്യരൂപം, ശ്രീകൃഷ്ണന്റെ രൂപം അല്ലെ. ശ്രീകൃഷ്ണ അതെ. രൂപം ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാര് പോലും ആ ഒരു രൂപത്തെ കാണാനായിട്ട് അവസരം കാത്തിരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ദേവന്മാർക്ക് പോലും കാണാനായിട്ട് അവസരം കിട്ടാറില്ല ഏത് ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തില്. അവ ജാനന്തി മാ മൂഢ മാനുഷീം തനും ആശ്രിതം എന്ന തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ഒരിക്കലും ദൃശ്യനല്ല. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം പ്രഭവശാലിയെങ്കിലും കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക സൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. ഭഗവാൻ നിർഗുണനാണെന്നാണ് എങ്ങനെയുള്ളവർ ചിന്തിക്കുന്നത്? ഭഗവാനെ ഭൗതികമായ രീതിയിൽ ചിന്തിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് ജ്ഞാനാന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. അപ്പൊ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിനാണ് ജ്ഞാനാന്വേഷണികള് പ്രാധാന്യം നൽകുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ കൃഷ്ണന്റെ രൂപം കാണാനായിട്ട് ഭഗവാന്റെ അമ്മ ദേവിയുടെ ഗർഭത്തിലിരിക്കുമ്പോ ഭഗവാൻ അവതരിക്കുന്നത് ശ്രീകൃഷ്ണനായിട്ടാണെന്ന് വിചാരിച്ചിട്ട് അത് കാണാനായിട്ട് എല്ലാ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കാരണം അത്രയും നമ്മൾ പറഞ്ഞില്ലേ, സുദൂർദൃശ്യം എന്നാ പറഞ്ഞില്ലേ, സുദൂർദർശമിതം രൂപം, ഇത് കാണാനായിട്ട് വളരെ പ്രയാസമുള്ള രൂപമാണെന്ന് പറയാണ്. നാഹം വ്യതേർണ തപസാന നാഹം വ്യതേർണ തപസ ദാനേന ശക്യം ഏവ വിധോ ദ്രഷ്ടും ദൃഷ്ടവാനാസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യായനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാന യജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് വേദാധ്യായനം കൊണ്ടോ തപശ്ചര്യ ചെയ്തുകൊണ്ടോ ദാനങ്ങളോ യജ്ഞങ്ങളോ ചെയ്തുകൊണ്ടൊന്നും ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. ഈ എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകണം. എങ്ങനെയാണ് പ്രത്യക്ഷമാകുക? എന്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ? ഭക്തി ഉണ്ട്. ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാത്വം ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടാവണം. ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. അതല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനുള്ള വഴി എന്താണ്? ഭക്തി മാത്രമാണെന്ന് ഭഗവാനോട് പറയാണ്. ഊഹാപോഹ
ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരികത്വം ഇല്ലാത്ത വ്യാഖ്യാതാക്കൾ വൃഥ സമയം പാഴാക്കുകയാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങളിലുള്ള ആധികാരികമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം, തദനുസൃതമായ തപസ് അനുഷ്ഠിക്കണം. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മള് ശാസ്ത്രങ്ങള് ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുക, ഭഗവത്ഗീത മനസ്സിലാക്കുക, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. അപ്പൊ ഇതിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. ഭഗവാനിൽ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. മത്കർമ്മ കൃത്മത്പരമോ മത്ഭക്ത സംഘവർജിതാഃ നിർവൈര സർവഭൂതേഷു യസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ അർജുനനോട് പറയാണ്, ഭഗവാന്റെ ശുദ്ധ സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ, അപ്പൊ കാമ്യകർമ്മങ്ങള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ ഊഹാപോഹങ്ങള് അതിന്റെ ഒന്നും മാലിന്യം തട്ടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് കരുതുകയും പിന്നെ എല്ലാ സർവഭൂതങ്ങളോടും എങ്ങനെ സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. 11ാമത്തെ അധ്യായം അങ്ങനെ തീർക്കാൻ സാധിച്ചു അല്ലെ? ഓടിച്ചാടി തീർത്തു. അരമണിക്കൂർ മുന്നേ എടുത്തതല്ലേ ഉള്ളു. അരമണിക്കൂർ. അതെ, അരമണിക്കൂർ കൂടുതലെടുത്തു. മാതാജി സോറി മാതാജി, ഞാൻ പെട്ടെന്ന് മറന്നു പോയിട്ടാ. എല്ലാവരും മറന്നു, അത് ഞങ്ങക്ക് മനസ്സിലായി. അതെ, മെസ്സേജ് കണ്ടേരാ ഞാൻ ചാടി കേറിയത്. ഞാൻ വിചാരിച്ചു രാവിലെ തെറ്റിപ്പോയതാണ്. 8:30 ഇട്ടുപോയതാന്ന് മാതാജി ഏഹ് നെറ്റ് ഇത് ചാർജ് കുറവായി, ഇപ്പൊ 2% ഉള്ളു. ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും എന്റെ ഫോൺ. സാരില്ല സാരില്ല. ഇന്ന് കുറച്ചുകൂടി ഉണങ്ങിയിട്ടെങ്കിൽ ഇടയ്ക്ക് ഇപ്പൊ മാതാജി. ഹരേഷ്ണ, വേഗം ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻസ് ഏതാണ്? ഒന്നാമത്തെ ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? രൂപം വിവരിക്കുക. എങ്ങനെയാണ് കാണാൻ സാധിച്ചത്? എണ്ണമറ്റ പറയാമേ. മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങൾ അലങ്കൃതമായ രൂപം അനേകം. രാവിലത്തെ 5 ആളേ ഉള്ളൂ. ഇതിപ്പോ എങ്ങനെയാണ് കണ്ടത്? നമ്മള് പറഞ്ഞില്ലേ, ശ്ലോകം 10-11 ആ 10, 11, 11. ഇതെന്തുകൊണ്ട് എങ്ങനെയാണ് ദിവ്യ ചക്ഷുസ് നൽകിയത് കൊണ്ടാണ് അർജുനന് കാണാൻ സാധിച്ചത് അല്ലെ? കാണാൻ സാധിച്ചത് അതുകൊണ്ടല്ലേ? എങ്ങനെയായിരുന്നു കാണാൻ സാധിച്ചത്? അർജുനന് കാണാനായത് ദിവ്യ ചക്ഷുസ് കാരണം കൊണ്ട്. ആ രൂപം എങ്ങനെയാണെന്നുള്ളത് അടുത്തല് പറയുന്നുണ്ട്. അനേക ഭക്ത നയനം, അനേക അത്ഭുത ദർശനം അല്ലെ? ദിവ്യഭവന അലങ്കൃതമായ രൂപം അനേക ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യായുധങ്ങളായ പുഷ്പങ്ങളായാലും വസ്ത്രങ്ങളായാലും അണിഞ്ഞിരിക്കുന്നു. ദിവ്യമായ ഗ്രന്ഥങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതവും തേജവുമായ അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഉഗ്രരൂപിയായിട്ടുള്ള ഉഗ്രമൂർത്തിയായ മാറിയ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? സമസ്ത ലോകങ്ങളെയും സംഹരിക്കണം, കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. അത് മതിയല്ലോ മാതാജി? അതെ, എന്ത് പറഞ്ഞത്? എല്ലാവരും നശിപ്പിക്കാൻ വേണ്ടി വന്നല്ലേ? സമസ്ത ലോകങ്ങളെ സംഹരിക്കുന്ന കാലമാകുന്നു ഞാനാണെന്ന് പറഞ്ഞല്ലേ? അപ്പം സമസ്ത ലോകങ്ങളെയും സംഹരിക്കാനും ജനങ്ങളെല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് ആരായിട്ട് വരുന്നത്? ഉഗ്രമൂർത്തിയായിട്ട് മാറിയ ആ കാലസ്വരൂപനായിട്ട് വരുന്നത് അല്ലെ ഭഗവാൻ? ഏത് ശ്ലോകത്തിലാണ് വരുന്നത്? 32ാമത്തെ ശ്ലോകത്തില്. 32. അടുത്തത്, അർജുനൻ എന്തിനാണ് കൃഷ്ണനോട് മുറിപ്പ് ചോദിച്ചത്? ഭഗവാന്റെ മഹത്വം അറിയാതെ സുഹൃത്തെന്ന് കരുതി കൃഷ്ണ, യാദവ, ചങ്ങാതി അങ്ങനെ ഒക്കെ വിളിക്കുകയും തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിച്ചിരിക്കുമ്പോഴും ഒരേ കിടക്കയിൽ കിടക്കുമ്പോഴും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന അവസരങ്ങളിൽ
പലപ്പോഴും ഭഗവാനെ മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. ഇതെല്ലാത്തിനും കൊണ്ട് മാപ്പ് ചോദിക്കുന്നു. അതെ, അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിച്ചത്. പിന്നെന്താണ് ഭഗവാന്റെ സർവാജ്ഞത്വം എങ്ങനെയെല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്? സഹസ്രബാഹുവായ 4 കൈകളിലും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ് ചക്ര ഗദാ പത്മങ്ങളുമുള്ള, അതാണ് മാതാജി. എത്രാമത്തേത്? അതല്ല അതല്ല 43 തെറ്റിപ്പോയതാ. പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ്. എല്ലാ ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന പ്രപഞ്ച സത്യത്തിന്റെ പിതാവാണ്. പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും ഭഗവാനാണ്. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളതോ ആയവർ വേറെയില്ല. അങ്ങ് 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ടും ആരുമില്ല. ആ ശ്ലോകത്തിന്റെ അതല്ലേ മാതാജി? അതാണ് ശ്ലോകം 43. അതിലും പറയുന്നുണ്ട്, അല്ലാതെ വേറെല്ലാം പറയില്ലേ? ഇതില് പറയുന്നുണ്ട്, 39-ലും പറയുന്നില്ലേ? വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും, അതാണ് മാതാജി. എല്ലാവരും പറയുന്നില്ല. 38-ല് പറയുന്നത്. അതായത് എല്ലാം കൂട്ടിയിട്ട് നമുക്ക് പോയിന്റ് ആയിട്ട് എഴുതാൻ വേണമെങ്കിൽ. കാരണം ഭഗവാൻ സർവജ്ഞനാണെന്ന് പറയുന്നത് എങ്ങനെയാണെന്നല്ല ചോദിക്കുന്നത്. അപ്പൊ ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെയാണ്. അറിയേണ്ടതും അറിയുന്നവനും എല്ലാതും അങ്ങ് തന്നെ. ത്രിഗുണാതീതമായ അഭയസ്ഥാനവും അങ്ങ് തന്നെയാണ്. പിന്നെ വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. പിന്നെന്താ പറയുന്നത്? പിന്നെ അടുത്തതിലും പറയുന്നുണ്ട് അല്ലെ? പിന്നെ പറയുന്നത് പിന്നെ പറയുന്നത് ഇവിടെ ഇപ്പൊ മാതാജി 43-ല് സർവചരാചരങ്ങൾ മുഴുക്കുന്ന പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. പ്രപഞ്ചത്തിന്റെ ആരാധ്യമുഖ്യനായിട്ട് ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങയ്ക്ക് സമനായോ അങ്ങയേക്കാൾ കഴിവുള്ളവരായ ആരുമില്ല. അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല എന്ന് അങ്ങനെ പറയണത്. അത് കുറച്ച് 2-3 ശ്ലോകങ്ങളായിട്ട് കിടക്കണം, നമുക്ക് എഴുതാം. സർവജ്ഞത്വം എങ്ങനെയാണ് അർജുനൻ പറയുന്നതല്ലേ? അപ്പൊ അർജുനൻ അതെ ഭീതിപൂർവമായ വിശ്വരൂപം മറച്ചു വെച്ച് ഏത് രൂപം കാണിക്കാനാണ് അർജുനൻ പറഞ്ഞത്? 4 കൈകൾ ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ചതുർഭുജധാരിയായ രൂപം. ചതുർഭുജ കാണിക്കാനാണ് അർജുനൻ അപേക്ഷിച്ചത്. ഭഗവാന്റെ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്? മാനുഷിക രൂപം. അതിസുന്ദരമായ മാനുഷിക ആകാരം കണ്ടിട്ട് അർജുന്റെ മനസ്സ് ശാന്തമായി. അല്ലേ? അതായത് ശ്രീകൃഷ്ണന്റെ രൂപം. ഏത് മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിൽ പ്രവേശിക്കാനാകുക? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ, ഭക്തി മാർഗത്തിലൂടെ മാത്രമേ ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യനായവര്? കാമ്യകർമ്മങ്ങളിലൂടെ. ഈ 11:55 കാമ്യകർമ്മങ്ങളിലൂടെ ഊഹാഭോഗങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായി എന്നെ തന്നെ പ്രാപിക്കും.